രാമായണം ഇന്ന് ഭാഗം 76. ശബളയും വിശ്വാമിത്രനും തമ്മിലുള്ള യുദ്ധം. വാൽമീകി രാമായണം, ബാലകാണ്ഡം, സർഗം 55. ശബള തിരിച്ചടി നേരിടുന്നു. വിശ്വാമിത്ര മഹർഷി അത്യുഗ്രമായി യുദ്ധം ചെയ്ത് ശബളയെയും കൂട്ടരെയും തോൽപ്പിക്കുന്നു. ഇത് കണ്ട വസിഷ്ഠ മഹാമുനി കുപിതനാക്കുന്നു. അദ്ദേഹം ശബളയോട് പുതിയ സൈന്യത്തെ സൃഷ്ടിക്കുവാൻ ആവശ്യപ്പെടുന്നു. പുതിയ സൈന്യത്തെ സൃഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ ആ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് വിശ്വാമിത്രനെ നേരിടുന്നു. വിശ്വാമിത്രൻ ഇവിടെ തോൽവി സംഭവിക്കുന്നു. അദ്ദേഹം രണഭൂമിയിൽ നിന്ന് പിന്തിരിയുന്നു. പിന്നീട് ഹിമാലയ ധനുസുകളിൽ ചെന്ന് ഉഗ്രമായ തപസ്സനുഷ്ഠിക്കുന്നു. ആ തപസ്സിൽ പ്രീതനായ ഭഗവാൻ പരമേശ്വരൻ അവിടെ പ്രത്യക്ഷനാകുന്നു. ഭഗവാൻ പരമേശ്വരൻ വിശ്വാമിത്രന് അത്യുഗ്രമായ ദിവ്യമായ വെപ്പൺസ്, ആയുധങ്ങൾ നൽകുന്നു. ഈ ആയുധങ്ങളുമായി അദ്ദേഹം വീണ്ടും രണഭൂമിയിൽ വന്ന് ശബളയെ നേരിടുന്നു. ശബളയെയും കൂട്ടരെയും അദ്ദേഹം തോൽപ്പിക്കുന്നു. കൂടാതെ ആശ്രമം തന്നെ ചുട്ടരിക്കുന്നു. വിശ്വാമിത്രസ്തമോഹിതാന് വസിഷ്ഠചോദയാമാസ കാമദുസൃജയോഗദഗം. ശബളയും കൂട്ടരും നിരാശരായി. വസിഷ്ഠൻ കാമധേനുവിൻ്റെ തന്നെ സ്വയം ശക്തിയാൽ പുതിയൊരു സൈന്യത്തെ സൃഷ്ടിക്കുവാൻ ഉത്തരവിടുന്നു. തസ്യാഹുങ്കാരദോ ജാത കാംബൂജാരവിസന്നിഭാഹ ഊധസസ്ത്വദ സഞ്ജാത പപ്ലവാശസ്ത്രപാണയഃ യോനിദേശാച്ചയവനാഹ ശക്രദേശാശ്ചാസ്തഗാസ്തധ രോമകൂപേഷു ച മ്ലേച്ഛ ഹാരിദാസ കിരാതകാഹ. തസ്യ ഹൂങ്കാരതഹ, അവളുടെ ഹൂങ്കാരം അല്ലെങ്കിൽ ചീറ്റലിൽ നിന്ന്, രവിസന്നിഭാഹ, സൂര്യസന്നിഭരായ കംഭോജന്മാരുണ്ടായി. ശബളയുടെ ശരീരഭാഗങ്ങളിൽ നിന്ന് അധ ഊധസ, അകിട്ടിൽ നിന്ന്, യോനിദേശാത്, ശക്രദേശാത്, ആസനദ്വാരത്തിൽ നിന്ന്, രോമകൂപേഷു, ഇവയിൽ നിന്നെല്ലാം പപ്ലവർ, കംഭോജന്മാർ, യവനന്മാർ, മ്ലേച്ഛന്മാർ, ഹരിതകന്മാർ എന്നിങ്ങനെയുള്ള സൈന്യങ്ങൾ ഉണ്ടായി. തൈസ്തൈർനിഷൂദിതം സൈന്യം വിശ്വാമിത്രസ്യ തൽക്ഷണ സപദാദിഗജം സാശ്വം സരഥം രഘുനന്ദന. ശബളയിൽ നിന്നും സൃഷ്ടിക്കപ്പെട്ട സൈന്യങ്ങൾ വിശ്വാമിത്ര മഹാരാജാവിൻ്റെ സൈന്യത്തെ ഒന്നടങ്കം നശിപ്പിച്ചു. ദൃഷ്ട്വാനിഷൂദിതം സൈന്യം വസിഷ്ഠേന മഹാത്മന വിശ്വാമിത്രസുദാനാം തു ശതം നാനാവിധായുധം അഭ്യദാവസുസംഗൃദ്ധം വസിഷ്ഠം ജവദാംബരം. ഹൂങ്കാരേണൈവ താൻ സർവാൻ നിർദദാഹ മഹാൻ ഋഷിഃ. മഹാത്മാവായ വസിഷ്ഠനാൽ തൻ്റെ സൈന്യം നശിപ്പിക്കപ്പെടുന്നതായി കണ്ട് നൂറോളം വിശ്വാമിത്രപുത്രന്മാർ ഉടൻ തന്നെ ക്രുദ്ധരായി പലവിധ ആയുധങ്ങളുമായി മന്ത്രോച്ചാരണത്തിൽ ശ്രേഷ്ഠനായ വസിഷ്ഠനെ എതിരിട്ടു. അപ്പോൾ ആ മഹാഋഷി വസിഷ്ഠൻ അവരെ എല്ലാവരും ഹൂം എന്ന ശബ്ദത്തിൽ ചുട്ടരിച്ചു. തേസാശ്വരദ പാദാദ
വസിഷ്ഠേന മഹാത്മന ഭസ്മീകൃതാ മുഹൂർത്തേന വിശ്വാമിത്ര സുദാസ്തദ. വിശ്വാമിത്രന്റെ പുത്രന്മാർ എല്ലാവരും തന്നെ തങ്ങളുടെ അശ്വം, രഥം, കാലാൾപ്പട എന്നിവയോടു കൂടി ഒരൊറ്റ നിമിഷം കൊണ്ട് തന്നെ ഭസ്മീകരിക്കപ്പെട്ടു. വസിഷ്ഠമുനിയുടെ ഒരു ശക്തിയെ ദൃഷ്ട്വാ വിനാശിതാൻ പുത്രാൻ ബലം ച സുമഹായശാഃ സൗവ്രീഡശ്ചിന്തയാ വിഷ്ടോ വിശ്വാമിത്രോ ഭവതദ. ഇതിപ്പരം എന്ത് നാണക്കേടാണുണ്ടാവാനുള്ളത്? തൻ്റെ പുത്രന്മാരെയും സൈന്യത്തെയും മഹർഷി വസിഷ്ഠൻ നശിപ്പിച്ചു കളഞ്ഞു. വിശ്വാമിത്രന്റെ ദീനതയാണ് അടുത്ത ശ്ലോകങ്ങളിൽ. സമുദ്ര ഇവ നേർവേഗോ ഭഗ്നദംഷ്ട്രൈവോരഗ ഉപരക്ത ഇവാദിത്യ സദ്യോ നിഷ്പ്രഭദാം ഗത. സ്വയം അഹങ്കരിച്ച് ചെയ്യുന്ന പ്രവൃത്തിയിൽ തോൽവിയുണ്ടായാൽ നമ്മുടെ ഭാവം എങ്ങനെയിരിക്കും? നിർവേഗ സമുദ്ര ഇവ, ഓളമില്ലാത്ത സമുദ്രത്തെ പോലെ. ഭഗ്നദ്രംഷ്ട ഇവ ഉരക, വിഷപ്പല്ല് നഷ്ടപ്പെട്ട ഉരകത്തെ പോലെ. ആദിത്യ ഉപരക്ത ഇവ, ആദിത്യനെ രാഹു വിഴുങ്ങിയതുപോലെ. സദ്യ നിഷ്പ്രഭതാം ഗത, ഉടൻ തന്നെ വിശ്വാമിത്ര മഹർഷി നിഷ്പ്രഭനായി ഭവിച്ചു. നമ്മളും അങ്ങനെ തന്നെ. ഹതപുത്രബലോ ദീനോ ലൂനപക്ഷൈവദ്യുജ ഹതദർപോ ഹതോത്സാഹോ നിർവേദം സമപദ്യത. പുത്രന്മാരും സൈന്യങ്ങളും നശിച്ച വിശ്വാമിത്രന്റെ ഭാവം അതിദയനീയമായിരുന്നു. ചിറകറ്റ പക്ഷിയെപ്പോലെ, അഹങ്കാരം പൂർണ്ണമായും ഇല്ലാതായവനെ പോലെ, നിരുത്സാഹനായി, ശക്തിയറ്റവനായി അദ്ദേഹം ലജ്ജിച്ചു, ദുഃഖിച്ചു. സപുത്രമേകം രാജ്യായ പാലയേദിനിയുജ്യ ച പൃഥിവീം ക്ഷേത്രധർമ്മേണ വനമേകോന്വപദ്യത. രാജ്യം ഭരിക്കുവാനുള്ള കോൺഫിഡൻസ് വിശ്വാമിത്ര മഹാരാജാവിന് നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. അവശേഷിച്ച പുത്രനെ അദ്ദേഹം രാജ്യപരിപാലനത്തിനായി നിയോഗിച്ച ശേഷം വനത്തിലേക്ക് ഏകനായി നടന്നു. സഗത്വാഹിമവർപാർശ്വം കിന്നരോരഗസേവിതം മഹാദേവ പ്രസാദാർത്ഥം തപസ്തേബേ മഹാതപാഹ. വെറുമൊരു സന്യാസിയായിട്ടല്ല അദ്ദേഹം വനത്തിലേക്ക് പോയത്, കൂടുതൽ ശക്തിയാർജിക്കുവാൻ കിന്നരന്മാരും സർപ്പങ്ങളും നിറഞ്ഞ ഹിമവത് പാർശ്വങ്ങളിലേക്കാണ് പോയത്. അവിടെ വിശ്വാമിത്രൻ മഹാതപസ്വിയായി മഹാദേവന്റെ അനുഗ്രഹത്തിനായി ഉഗ്രമായ തപസ് ചെയ്തു. ദേവേശോ വൃഷഭധ്വജ ദർശയാമാസ വരദോ വിശ്വാമിത്രം മഹാബലം. കാലം കഴിഞ്ഞുപോയി. വിശ്വാമിത്ര മഹാരാജാവിൻ്റെ തപസ് തുടർന്നു. അങ്ങനെയിരിക്കെയാണ് ഇതാ ഭഗവാൻ പ്രത്യക്ഷനായി. മംഗളകാരിയായ ദേവദേവേശനായ വരദാനിയായ പരമശിവൻ. കിമർത്ഥം തപ്യസേ രാജൻ ബ്രൂഹിയത്തേ വിവക്ഷിതം വരദോസ്മി വരോയസ്തേ കാംക്ഷിതഃ സോ വിധീയതം. ഭഗവാൻ പരമശിവൻ
വിശ്വാമിത്രൻ്റെ തപസ്സിൽ സന്തുഷ്ടനായി. എന്താണ് ആഗ്രഹം, അത് സാധിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. എന്താണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം? ഏവമുക്തസ്തു ദേവേന വിശ്വാമിത്രോ മഹാതപഃ പ്രണിപത്യ മഹാദേവം ഇദം വചനമബ്രവീത്. യദി തുഷ്ടോ മഹാദേവ ധനുർവേദോ മമാനഖ സാംഗോ വാംഗോപനിഷദഃ സരഹസ്ത്യഃ പ്രദീയതാം. ഞാൻ വരം നൽകുന്നുണ്ട് എന്ന മഹാദേവൻ്റെ അരുളപ്പാടിൽ വിശ്വാമിത്രൻ്റെ അപേക്ഷ ധനുർവേദ സിദ്ധിയായിരുന്നു. ആ വിദ്യയുടെ രഹസ്യവും അതിലടങ്ങിയിരിക്കുന്ന സകല കാര്യങ്ങളും അദ്ദേഹത്തിന് നൽകണമെന്നായിരുന്നു അപേക്ഷ. യാനി ദേവേഷു ശാസ്ത്രാണി ദാനവേഷു മഹർഷിഷു ഗന്ധർവയക്ഷരക്ഷസു പ്രതിഭാന്തു മമാനഖം തവ പ്രസാദാത് ഭവതു ദേവദേവമമേസിതം. ധനുർവേദ സിദ്ധിക്കുപരിയായി ദേവ ദാനവ മഹർഷി ഗന്ധർവ യക്ഷ രക്ഷസു ഇവർക്കെല്ലാം അറിയാവുന്ന സകല ആയുധങ്ങളും തനിക്ക് തരണമെന്നായി വിശ്വാമിത്രൻ. അങ്ങനെയാകട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ പരമേശ്വരൻ അപ്രത്യക്ഷനായി. ഏവമസ്തിദി ദേവേഷു വാക്യമുക്ത്വാ ദിവം ഗതഃ പ്രാപ്യ ശാസ്ത്രാണി രാജർഷി വിശ്വാമിത്രോ മഹാബലഃ ദർപേണ മഹതായുക്തോ ദർപ്പപൂർണോ ഭവത്. വരം ലഭിച്ച വിശ്വാമിത്രൻ ആളാകെ മാറി. താൻ വിചാരിച്ചാൽ എന്തും ചെയ്യാനാവും എന്നായി അദ്ദേഹത്തിൻ്റെ മനഃസ്ഥിതി. അഹങ്കാരിയായി കഴിഞ്ഞു വിശ്വാമിത്ര മഹാരാജാവ്. വിവർദ്ധമാനോ വീര്യേണ സമുദ്രയിവ പർവണി ഹതമേവ തദാമീനി വസിഷ്ഠം ഋഷിസത്തമം. വർദ്ധിച്ച വീര്യമാണ് വിശ്വാമിത്രനിൽ ഉളവായത്. വെളുത്ത വാവിനാൽ സമുദ്രം എന്ന പോലെ വർദ്ധിച്ച വീര്യം കൈക്കൊണ്ട വിശ്വാമിത്ര മഹർഷി വസിഷ്ഠമുനിയുടെ കഥ കഴിഞ്ഞു എന്ന് തന്നെ വിചാരിച്ചു. വിശ്വാമിത്രൻ ഭഗവത്ഗീതയുടെ ആസുരീക സമ്പത്തോടുകൂടിയുള്ളവനായി ഭവിച്ചു എന്ന് തന്നെ പറയാം. തദോഗത്വാശ്രമപദം മുമോചാസ്ത്രാണി പാർത്ഥിവഃ യൈസ്തത്തപോവനം സർപ്പം നിർദഗ്ധം ചാസ്ത്ര തേജസ. വിശ്വാമിത്രൻ ഉഗ്രരൂപം കൈക്കൊണ്ട് തൻ്റെ അസ്ത്രപ്രയോഗത്താൽ തപോവനം മുഴുവനും ദഹിപ്പിച്ചു. ഉദീര്യമാണമസ്ത്രം തത് വിശ്വാമിത്രസ്യ ധീമതഃ ദൃഷ്ട്വാ വിപ്രദ്രുതാഭീത മുനയഃ ശദശൂദിശഃ വസിഷ്ഠസ്യ ച യേ ശിഷ്യ തഥൈവ മൃഗപക്ഷിണഃ വിദ്രവന്തി ഭയാത് ഭീത നാനാദിഗ്ഭ്യഃ സഹസ്രശഃ വസിഷ്ഠസ്യാശ്രമപദം ശൂന്യമാസീന്മഹാത്മനഃ മുഹൂർത്തമിവ നിശബ്ദം ആസീദിരിണ സന്നിഭം വദദോ വൈ വസിഷ്ഠസ്യ മാഭൈഷ്ടേതി മുഹുർമുഹുഃ
നാശയാമ്യദ്യഗാധേയം നീഹാരമിവ ഭാസ്കരഃ. വിശ്വാമിത്രന്റെ അസ്ത്രപ്രയോഗം തുടർന്നു. അവ സൂര്യനെ പോലെ എല്ലായിടത്തും വ്യാപിച്ചു. സൂര്യനെ മറയ്ക്കുന്ന മഞ്ഞുപോലെ വസിഷ്ഠൻ തൻ്റെ പരിവാരങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ശ്രമിച്ചു. ഞാനിവനെ നശിപ്പിക്കുന്നുണ്ട്, ആരും ഭയപ്പെടണ്ട എന്ന് പല ഗുരു അദ്ദേഹം പറഞ്ഞു. പക്ഷേ വസിഷ്ഠമുനിയുടെ ആശ്വസിപ്പിക്കൽ അത് ഫലവത്തായില്ല. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരും മുനിമാരും പക്ഷികളും മൃഗങ്ങളും ജീവനും കൊണ്ടോടി. ആശ്രമം ഏതാണ്ട് ശൂന്യമായി. അവിടെ ജനസഞ്ചാരം തന്നെ ഇല്ലാതായി. വിശ്വാമിത്രം തദാവാക്യം സരോഷമിദമബ്രവീത്. ആശ്രമം ചിരസംബ്രേദ്ധം യദ്വിനാശിതവാനസി ദുരാചാരോസ്തി യന്മൂഢ തസ്മാത്വം ന ഭവിഷ്യസി. ശ്രദ്ധയോടെ പരിപാലിച്ചിരുന്ന ആ ആശ്രമം നശിപ്പിച്ചു കളഞ്ഞ വിശ്വാമിത്ര രാജാവിനെ നോക്കി രോഷാകുലനായി വസിഷ്ഠമുനി ശപിച്ചു, നീ ഇനി കൂടുതൽ കാലം ജീവിച്ചിരിക്കാൻ അർഹനല്ല. ഏഴാം ഭാഗത്തിൽ വാൽമീകി മഹർഷി വേടനെ ശപിച്ചതുപോലെ തന്നെ. തത്സമയം വസിഷ്ഠന്റെ രൂപം മഹർഷി വാൽമീകി ഇങ്ങനെ വിവരിക്കുന്നു. വിധൂമ കാലാഗ്നീവ, പുകയില്ലാതെ ജ്വലിക്കുന്ന പ്രളയ അഗ്നി പോലെ. പരമക്രുദ്ധ, പരമക്രുദ്ധനായി. യമദണ്ഡത്തെ പോലെയുള്ള ദണ്ഡം ഉദ്യമ്യ പൊക്കിപ്പിടിച്ചുകൊണ്ട് വിശ്വാമിത്രൻ്റെ മുൻപിൽ അതികോപിഷ്ഠനായി നിന്നു. ഇനി എന്താണോ സംഭവിക്കുക അടുത്ത ഭാഗത്തിൽ കേട്ടാലും.